ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ഒരുപാട് ഇഷ്ടമാവും നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ, കാരണം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്നാക്കായിട്ട് മാത്രമല്ല, നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ബ്രെഡിനെ ഞാനിതാ ഇതുപോലെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ നടുഭാഗം ഇതുപോലെ സ്ക്വയറിൽ വരുന്ന രീതിയിലോ അല്ലെങ്കിൽ റൗണ്ടിലോ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ അറ്റം കട്ടാവാണ്ട് നോക്കണം. അറ്റം ആ ഒരു കറക്റ്റ് ചതുരത്തിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ അതിൻ്റെ നടുഭാഗം ഇതുപോലെ ചതുരത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലുള്ള ഈ ഒരു പോർഷൻ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ മൂന്നോ എത്രയാണോ നിങ്ങൾക്ക്, നിങ്ങളെത്ര ബ്രെഡ് എടുക്കണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുട്ട എടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ കുറച്ച് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും, കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് പച്ചമുളകാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കൂടുതലോ വേണ്ടതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അതാ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊരു സ്പൂൺ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്യാപ്സിക്കം, തക്കാളി, സവാളയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ബട്ടറോ നെയ്യോ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഏത് വേണമെങ്കിലും ആവാം കേട്ടോ. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓംലെറ്റിൻ്റെ മിക്സ് ഇതുപോലെ ഒന്നിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് ആ ഒരു ബ്രെഡിനകത്ത് തന്നെ കടന്നിട്ട് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ അത് വെന്ത് കിട്ടും. ഒരു ഇച്ചിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. മുട്ട നന്നായിട്ട് കുക്കാക്കിയിട്ട് കഴിക്കുന്ന ആളുകൾ ഒരു ഇച്ചിരി നേരം വെയിറ്റ് ചെയ്താൽ മുകൾ ഭാഗമൊക്കെ ഒന്ന് വെന്തതിന് ശേഷം മാത്രം ഇതുപോലെ ചീസ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഹാഫ് വേവിലൊക്കെ കഴിക്കുന്ന ആളുകൾക്ക് അത് ഒഴിച്ചൊഴുപാട് തന്നെ നമ്മളിതുപോലെ എന്തെങ്കിലും ഒരു ചീസ്, ഞാനിവിടെ ഒരു സ്ലൈസ് ചെയ്തിട്ടുള്ള ചീസാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പീസ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്കായിട്ടൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രെഡ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രെഡിനകത്ത് ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട് എന്നത് നമുക്കിത് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവില്ല. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ. താങ്ക് യു.